ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിദാകൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു എല്ലാവർക്കും ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലെവൽ 1 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് ചർച്ച ചെയ്യാൻ പോണത് അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ അല്ലെങ്കിൽ സന്യാസ യോഗം എന്ന അധ്യായമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത്. കഴിഞ്ഞ അധ്യായത്തില് സ്വധർമ്മം അനുഷ്ഠിക്കണമെന്നും കർമ്മം ചെയ്യണമെന്നും ഭഗവാൻ പറയുന്നു. കർമ്മം അതായത് കർമ്മസന്യാസം, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഭഗവാൻ ഇങ്ങനെ പറയാണ്. ഇതിൽ ഏതാണ് ഉചിതം? അപ്പൊ അർജുനന് ഒരു സംശയം വന്നു. കർമ്മം ചെയ്യാൻ പറയണ, കർമ്മം ഉപേക്ഷിക്കണമെന്നും പറയുന്നു. അപ്പൊ അർജുനന് ഒരു സംശയം വന്നു. അപ്പൊ ആ ഒരു സംശയത്തോടെയാണ് ഈ കർമ്മയോഗം ആരംഭിക്കുന്നത്. അതായത് അതീന്ദ്രിയ ജ്ഞാനമായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. അതീന്ദ്രിയ ജ്ഞാനം 4-ാമത്തെ അധ്യായം. നമ്മുടെ സനാതന യോഗം. ഒരു മിനിറ്റ് മതം ചെയ്യാം. സോറി. സനാതന യോഗം നമ്മള് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ലക്ഷ്യം വയ്ക്കണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ പ്രവൃത്തി പരിപൂർണ ജ്ഞാനമായി യജ്ഞമായി തീരുന്നത്. അതായത് ആധ്യാത്മിക ആത്മസാക്ഷാത്കാരത്തിലേക്ക്. എന്താണ് നമ്മുടെ ആത്മസാക്ഷാത്കാരം? ഭഗവാനെ പ്രാപിക്കുക എന്നായിരിക്കണം നമ്മുടെ ആത്മസാക്ഷാത്കാരം. പരമപുരുഷനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആരാണ് പരമപുരുഷൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ നമുക്ക് മുന്നേറിയാല് ആധ്യാത്മിക ജ്ഞാനം അറിയാൻ സാധിക്കും. ഭഗവാന്റെ വിഭിന്ന അംശമാണ് നമ്മളെല്ലാവരും. ഭഗവാന്റെ വിഭിന്ന അംശമാണ്. ഇതൊക്കെ ഗീതയില് ഉപദേശങ്ങളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അല്ലെ. നാം ശരീരമല്ല ആത്മാവാണ് അല്ലെ. നമുക്ക് പല പല ജന്മങ്ങൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഭഗവാന് മാത്രമേ അറിയുള്ളൂ. നമുക്ക് ഈ ജന്മത്തിലെ കാര്യങ്ങൾ മാത്രം അറിയാനുള്ള ബുദ്ധിയുള്ളൂ അല്ലെ. ഭഗവാന്റെ വിഭിന്ന അംശമാണെന്ന് നാം ഗീതയിലെ ഉപദേശങ്ങൾ ഉൾക്കൊള്ളാത്തവരാണ് അവിശ്വാസികൾ.
ഗീതയിലെ ഉപദേശങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാല് ആ, ഭഗവാനില് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നവരാണ് അവിശ്വാസികൾ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറയുന്ന ഒരാളില്ല. ഇതെല്ലാം ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ സുഖത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരാണ് അവിശ്വാസികൾ. ഒരു ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു ഈശ്വര ശക്തി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരാണ് അവിശ്വാസികൾ. അവര് വിഡ്ഢികളാണെന്നാണ് കഴിഞ്ഞ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തന്നത്. ആത്മസാക്ഷാത്കാരമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഒരു വിശ്വാസ്യനായ ഒരു ഗുരു നമ്മൾക്ക് വേണം. എവിടെയൊക്കെ നമ്മൾക്ക് ഇടർച്ച, അകൽച്ച, ഭഗവാനിൽ നിന്ന് അകൽച്ച സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരു ഗുരുവിന്റെ സഹായം കൂടി നമുക്ക് വേണം എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ജീവാത്മാവായി നമ്മള് വിമുക്തരായി തീരും. അപ്പൊ ഇന്നത്തെ അധ്യായത്തില് ഭക്തിപൂർവമായ സേവന കർമ്മമാണ്, ഭക്തിയോടെയുള്ള സേവന കർമ്മമാണ് ശ്രേഷ്ഠമെന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടേതായ ഒരു അവബോധമുണ്ട്. അത് ഭഗവാനിലേക്ക് ചേർത്ത് വയ്ക്കുന്നതിനാണ് കൃഷ്ണ അവബോധം. അപ്പൊ നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. എന്താണ് പറയണത്? അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കാനായിട്ട്, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഒരു പ്രാവശ്യം പറഞ്ഞു കർമ്മമെല്ലാം ഉപേക്ഷിക്കണമെന്ന്. പിന്നെ പറയുന്നു ഭക്തിയോടുകൂടി കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. രണ്ടിലും വെച്ച് ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്? ഇതില് ഏതാണ് ഞാൻ ചെയ്യേണ്ടത്? എനിക്ക് ശരിയായിട്ടുള്ള മാർഗം ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തന്നാലും എന്നാണ് അർജുനൻ ഈ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകത്തിലൂടെ ചോദിക്കുന്നത്. ഇവിടെ നോക്ക്, ഒരു സന്യാസീനെ കാണുന്നുണ്ട് അല്ലെ? അദ്ദേഹം എങ്ങനെയുള്ള ആളായിരിക്കും? കാഴ്ചയിൽ തന്നെ നമുക്ക് എന്തെന്നാ തോന്നുന്നത്? ഒരു കപട സന്യാസിയായിട്ട് തോന്നണില്ലേ? എന്താണ്? സന്യാസ വേഷം ധരിച്ചിട്ടുണ്ട്. പക്ഷെ കയ്യിലൊരു കമണ്ടലും ഉണ്ട്. അതുകൂടാതെ കയ്യിൽ ചുരുട്ടുണ്ട് അല്ലെ? ബീഡിയ, സിഗരറ്റ് അങ്ങനെ എന്തോ വലിക്കണതുണ്ട്. പിന്നെ മൊബൈൽ ഫോണില് സംസാരിച്ചുകൊണ്ടിരിക്കണം അല്ലെ? അപ്പൊ ഇദ്ദേഹം ഒരു പ്രവൃത്തിയില് കപട സന്യാസിയാണ്, വേഷത്തിൽ മാത്രമാണ് സന്യാസം. അങ്ങനെയുള്ള സന്യാസിമാര് ഉണ്ട് അല്ലെ? കാവ്യ എടുത്തത് കൊണ്ട് ഒരാൾ സന്യാസിയാവില്ല. എന്തായിരിക്കണം? സന്യാസി എന്നുള്ളത് നമ്മള് പ്രവൃത്തിയിലൂടെ കാണിക്കണം. അതാണ് ഇവിടെ ഒരു കപട സന്യാസിയുടെ ചിത്രമാണ് ഇവിടെ കാണിച്ചത്. കാവ്യ എടുത്തത് കൊണ്ട് മാത്രം നമ്മ ഒരു സന്യാസി ആവില്ല. അവര് നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു. ഇവിടെ ഉവാച എന്ന് പറയുമ്പോ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. കർമ്മം നമ്മൾ വേണ്ടാന്ന് വെക്കണതും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഏതാണ് ശരിയായത്? ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. ഇവിടെ നോക്ക്, മൂപ്പര് കർമ്മമൊക്കെ ഉപേക്ഷിച്ച് സന്യാസം എന്ന് പറഞ്ഞ് നടക്കണം. ഇങ്ങനെയുള്ളതല്ല ചെയ്യേണ്ടത്. എങ്ങനെയായിരിക്കണം? കർമ്മ പരിത്യാഗത്തേക്കാൾ നല്ലത് ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ വീട്ടില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഭഗവാന് കൊടുക്കുക. ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ എഴുന്നേറ്റ് വരുന്നത് തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അല്ലെ? നമ്മൾ കിടന്നുറങ്ങുന്നു, പെട്ടെന്ന് നമ്മൾക്ക് ഉണർച്ച കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ദിവസം, ആ ഒരു സന്തോഷം ആദ്യമായിട്ട് ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ബെഡിൽ നിന്ന് വരെ എഴുന്നേൽക്കേണ്ടത്. അതായത് ഈ ഒരു ജീവിതം എനിക്ക് തന്നതിന് നന്ദി പറയുന്നത്. നമ്മ എപ്പോഴും മാതാപിതാക്കളോടായാലും അതില് ഏറ്റവും പ്രധാനം ഗുരുക്കന്മാരോടായാലും ഭഗവാനോടായാലും നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മുടെ ഒരു ദിവസം
തുടങ്ങേണ്ടത്. അങ്ങനെ കുറെ നല്ല ശീലങ്ങള് നമ്മൾ മുൻപുണ്ടായിരുന്നതല്ല. അച്ഛനമ്മമാര് ഇതെല്ലാം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ നമ്മൾക്കും മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും അവരെ പഠിപ്പിക്കാനും കൂട്ടുകുടുംബവും ഇല്ല, ഒന്നുമില്ല, നാമം ചൊല്ലലും ഇല്ല, വിളക്ക് കത്തിക്കലും ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. അപ്പോ അവിടെ സനാതന മൂല്യങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം ഏതാണ്? ഭക്തിയുതമായ സേവന കർമ്മമാണ്. ഇവിടെ നോക്ക്, ഒരു സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കിണറിന്റെ ഉള്ളിൽ അല്ലെ, കിണറില് എന്താണ്, പൊട്ടക്കിണറ്റില് ഒരു ഓന്ത്. അതൊരു കഥയാണ്. അതായത് ഈ ഓന്ത് കഴിഞ്ഞ ജന്മത്തില് നൃഗൻ എന്ന് പറഞ്ഞ ഒരു രാജാവായിരുന്നു. അപ്പൊ അല്ല, നൃഗൻ എന്ന് പറഞ്ഞ രാജാവായിരുന്നു. ഈ ഇപ്പുറത്തെ സ്ലൈഡിൽ കാണുന്നുണ്ട് ഒരു രാജാവ്, നൃഗരാജാവ്. പണ്ടൊക്കെ എന്ന് പറയുന്ന രാജാക്കന്മാരൊക്കെ പശുക്കളെയാണ് ദാനം ചെയ്തിരുന്നത്. നമ്മൾ ഇന്നലെയും പഠിച്ചു, ഒരാളുടെ സമ്പത്ത് നിർണയിച്ചിരിക്കുന്നത് അയാൾക്ക് എത്ര പശു ഉണ്ട് എന്നുള്ള ഒരു ഇതിൽ കണക്കിലാണ് സമ്പാദ്യമൊക്കെ നിർണയിക്കുക. അങ്ങനെ ഈ നൃഗരാജാവ് പശുക്കളെ ദാനം ചെയ്യുമായിരുന്നു ബ്രാഹ്മണർക്ക്. അങ്ങനെ ഒരു ദിവസം ഒരു ബ്രാഹ്മണന് പെട്ടെന്ന് കൊട്ടാരത്തിന്റെ മുന്നില് ഭയങ്കര ഒരു ബഹളം കേട്ട്, അങ്ങനെ രാജാവ് നോക്കിയപ്പോ രണ്ട് ബ്രാഹ്മണര് തമ്മില് വഴക്ക് നടക്കണം. അപ്പൊ എന്താണ്, ഒരാൾ പറഞ്ഞ് എന്റെ പശുവിനെ ഇദ്ദേഹം പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് വെച്ചാല് തലേ ദിവസം 2 ദിവസം മുന്നേ ഒരു ബ്രാഹ്മണന് പശുവിനെ കൊടുത്തിരുന്നു. ആ പശു വൈകുന്നേരമായപ്പോള് എവിടെ എത്തി? ഒരു മിനിറ്റ്. വെള്ളം കുടിക്കുമോ മാതാജി? ഹരേ കൃഷ്ണ. ചൂടുവെള്ളം കുടിക്കും മാതാജി. ഹരേ കൃഷ്ണ, സോറി. അപ്പൊ രാജാവ് പശുവിനെ ദാനം ചെയ്തു. വൈകുന്നേരമായപ്പോ ആ പശു തിരിച്ച് രാജാവിന്റെ കൊട്ടാരത്തില് ഗോശാലയിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇതറിയാതെ പിറ്റേ ദിവസം വേറൊരു ബ്രാഹ്മണന് ആ പശുവിനെ കൊടുത്തു. അപ്പൊ അവര് തമ്മില് വഴക്കായി. എന്റെ പശുവിനെയാണ് നീ പിടിച്ചുകൊണ്ട് പോണെന്ന് പറഞ്ഞുകൊണ്ട് വഴക്കായി രാജാവിന്റെ മുന്നിൽ വന്ന്. അപ്പൊ രാജാവ് പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ നിനക്ക് വേറെ പശുവിനെ തരാന്ന് പറഞ്ഞു. പക്ഷെ ബ്രാഹ്മണർക്ക് എന്തായി? ദേഷ്യം വന്നു. ബ്രാഹ്മണർ ശപിച്ചു. വേണ്ട, ഞങ്ങൾക്ക് നിന്റെ പശുവും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശാപം കിട്ടിയിട്ട് എന്ത് പറ്റി? നീ ഒരു ഓന്തായി തീരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ശപിച്ചു. അതാണ്. അയ്യോ സോറി, ശബ്ദങ്ങൾ വരുന്നില്ല. വെള്ളം കുടിക്കുന്നത് ചൂടുവെള്ളം. ചൂടുള്ള വെള്ളം കുടിക്കാൻ മതി. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ശപിച്ചു, നീ ഒരു ഓന്തായി തീരട്ടെ എന്ന് പറഞ്ഞ രാജാവിനെ ശപിച്ചു. പക്ഷെ രാജാവ് എന്താണ്, നല്ല നല്ല കർമ്മങ്ങൾ കുറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പൊട്ടക്കിണറ്റില് രാജാവ് ഓന്തായിട്ട് അടുത്ത ജന്മത്തില് ബ്രാഹ്മണ ശാപം നിമിത്തം ഓന്തായിട്ട് മാറി. അങ്ങനെ എവിടെയാണ് പോയി കിടന്നത്? മധുരയിലുള്ള ഒരു പൊട്ടക്കിണറ്റിലാണ് അദ്ദേഹം ആ ഓന്ത് വന്നത്. അങ്ങനെ ശ്രീകൃഷ്ണന്റെ മക്കളായ സാമ്പനും മറ്റും കളിച്ച് ക്ഷീണിച്ച് കിണറിൽ വെള്ളം അന്വേഷിച്ച് ചെന്ന് നോക്കിയപ്പോൾ ഒരു വലിയ ഓന്ത് അവിടെ കിടക്കണം. അപ്പൊ അവരതിനെ രക്ഷിക്കാനൊക്കെ ആയിട്ട് നോക്കി, പക്ഷെ സാധിക്കണില്ല, അത്ര വലിപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഓടിച്ചെന്ന് ഭഗവാനോട് പറഞ്ഞു, ഇങ്ങനെ കിണറ്റില് ഒരു ഓന്ത്, ഭയങ്കര വലിപ്പമുള്ള ഒരു ഓന്ത് എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ വന്നിട്ട് ശ്രീകൃഷ്ണൻ അവിടെ എത്തി നിഷ്പ്രയാസം ഒരു കൈ കൊണ്ട് അയോന്തിനെ എടുത്ത് ഇങ്ങനെ സ്പർശിച്ചു. ആ സ്പർശനത്താലും പിന്നെന്താണ്, ഭഗവാന്റെ ഒരു നോട്ടം കിട്ടിയപ്പോഴും അയോന്ത് വീണ്ടും ആരായിട്ട് തീർന്നു? ഒരു രാജാവായിട്ട് തീർന്നു. അപ്പൊ അപ്പൊ ചോദിച്ചു, നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ച, ഭഗവാൻ എല്ലാം അറിയാം, പക്ഷെ എത്തിയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ബ്രാഹ്മണ ശാപം നിമിത്തമാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും അധികം നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഭഗവാന്റെ തന്നെ സാമീപ്യവും
ദർശനം ലഭിക്കാനുള്ള ഭാഗ്യം ഈ രാജാവിന് ഉണ്ടായി. അതാണ് ഈ കഥ പറയുന്നത്. അപ്പൊ നൃഗ എന്ന് പറഞ്ഞത് ഭഗവാന്റെ ദർശനത്താല് എന്ത് നേടി? മുക്തി നേടിപ്പോയി. ജ്ഞേയസന്നിത്യ സന്യാസി യോനാദേഷ്ടിന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുന്ന ആളാണ് നിത്യസന്യാസി. ആഗ്രഹിക്കില്ല, വെറുക്കുകയോ എവിടെ എന്താ കൊടുത്തിരിക്കണേ നോക്കട്ടെ. കർമ്മഫലങ്ങൾ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. ഹരേ കൃഷ്ണ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. എന്താണ് ദ്വന്ദ്ം എന്ന് വെച്ചാല്? ദ്വന്ദ്ം ഇപ്പൊ സുഖം, ദുഃഖം, ചൂട്, തണുപ്പ്, ഇങ്ങനെ എല്ലാം കോപം, ദയ, അതേപോലെ ചൂട്, തണുപ്പ്, കാറ്റ്, ഇങ്ങനെയൊക്കെ ഉള്ള ഒരേപോലെയുള്ള ഇതുകൾ വരുന്നതാണ് ദ്വന്ദ്ം. സുഖം, ദുഃഖം, രാത്രി, പകൽ, അങ്ങനെയൊക്കെ പറയുന്നതിന് ദ്വന്ദ്ങ്ങൾ എന്ന് പറയും. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. ഇങ്ങനെ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആള് ആണ് നിത്യസന്യാസി. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യുക, ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കരുത്. ഇപ്പൊ നമ്മൾ ഒരു എക്സാമിനായാലും നല്ലോണം പഠിച്ചതിന് ശേഷം പഠിച്ചു കഴിഞ്ഞിട്ട് എല്ലാം ഭഗവാന് സമർപ്പിക്കുക. എല്ലാം ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം ഭഗവാൻ തരട്ടെ എന്നുള്ളൊരു മട്ടിയിൽ അങ്ങനെ ചെയ്യുമ്പോൾ അത് സന്യാസിയായിത്തീരും. സന്യാസ സ്വഭാവം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോ ഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ നജിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചുവെന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. നമ്മൾ വെറുതെ എല്ലാ കർമ്മങ്ങളൊക്കെ ത്യജിച്ച് ഒരു 50-60 വയസ്സാകുമ്പോൾ കാട്ടിൽ പോയിരുന്ന് വെറുതെ ധ്യാനിക്കുക, അങ്ങനെയൊന്നല്ല. അല്ലെന്നുണ്ടെങ്കിൽ പലയിടത്തു നിന്നും ഭിക്ഷ യാചിച്ചുകൊണ്ട് ജീവിക്കുന്നതില് കാര്യമില്ല. എന്ത് ചെയ്യണം? നമ്മള് ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അതായത് ഭഗവാന്റെ ഒരു അംശമാണ് നമ്മുടെ ജീവാത്മാവ്. ആ പരമാത്മാവിന്റെ അംശമാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിന് സന്തോഷം കിട്ടണമെങ്കിൽ പരമാത്മാവിനെ സേവിക്കണം. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും, ത്യജിക്കുക എന്ന് വെച്ചാൽ വേണ്ടെന്ന് വെക്കുക. ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അച്ചിരേണ പരമപദം പ്രാപിക്കും. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട് ചിന്താശീലം, ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ എന്ന് വെച്ച് കർമ്മം ഒന്നും ചെയ്യാതല്ല, എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളില് ഭഗവാന്റെ നാമങ്ങള് അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ചിന്ത അത് വെച്ചുകൊണ്ടായിരിക്കണം നമ്മള് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആ വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യുക്ത കരോതിയ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. ഏതുപോലെ ആയിരിക്കണം? ഏത് പുഷ്പത്തിനെയാണ് ഈ കാണിച്ചിരിക്കുന്നത്? താമര. താമരയിലയുടെ പ്രത്യേകത എന്താണ്? താമര ചെളിയിൽ നിന്ന് ഉണ്ടാവണേണ് അല്ലെ? താമരയില എങ്ങനെയാണ്? വെള്ളം അതില് തങ്ങി നിൽക്കില്ല, ഒട്ടും കേടാവില്ല. വെള്ളമല്ല, ഇല കേടാവില്ല. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളമെന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ആ കർമ്മത്തിൽ എന്തെങ്കിലും ദുഷ്കർമ്മം ശരിയായിട്ടുള്ളതെല്ലാം നമ്മൾ ചെയ്യുന്നതെങ്കിലും കൂടി നമ്മള് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു ആസക്തി എന്ന് വെച്ചാൽ ആഗ്രഹമൊന്നും കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിൽ വെള്ളം എന്ന പോലെ
ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അയലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു കഴിഞ്ഞാല് ആ വെള്ളം താഴെ പൊയ്ക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം യുക്തകർമ്മഫലം ത്യുക്ത ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാനെ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അവര് നോക്കിയ എത്ര സന്തോഷത്തോടെയാണ് സങ്കീർത്തനവും നടത്തി അവര് നടക്കുന്നത് അല്ലെ. അപ്പൊ സ്ഥിരചിത്തനാണ്. മറ്റുള്ളതിൽക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നില്ല. ഇന്നത് ചെയ്യണോ, അത് വേണ്ടേ, ഇന്ന് അപ്പൊ ഇത് വേണ്ടേ, അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. നമ്മുടെ കർമ്മം ചെയ്ത് ഫലമൊക്കെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാല് അങ്ങനെ സ്ഥിരചിത്തനായത് നമ്മുടെ മനസ്സാണ് എപ്പോഴും സന്തുലിതമായിരിക്കണം. അങ്ങനെ സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുന്നതുകൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തൻ്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയായിരിക്കും. ഓരോ കർമ്മവും ചെയ്ത് ഇതിനേലും കൂടുതൽ കാശ് അടുത്ത പ്രാവശ്യത്തെ കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ട് ഓരോരോ അത്യാഗ്രഹങ്ങള്, അടുത്ത ഒരു പറമ്പ് വാങ്ങിക്കണം, അവരുടെ ആ സ്ഥലം വേണം, ഈ സ്ഥലം വേണം, അങ്ങനെ കിടന്ന് അലഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ അത്യാഗ്രഹി ആയിക്കഴിഞ്ഞാല് അദ്ദേഹം അതിൽപ്പെട്ട് വലയുന്നു. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. എന്താണ്? ശരീരസ്ഥനായ ആത്മാവ്, തൻ്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ആരാണ് ഈ കർമ്മഫലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. ഏതാണ് ത്രിഗുണങ്ങൾ? സത്വം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം എന്ന് വെച്ചാല് ബ്രാഹ്മണ സ്വഭാവം, അതായത് എപ്പോഴും സത്യം അങ്ങനെ പറയുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഭഗവാനിൽ മനസ്സ് ചേർത്ത് വെച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. ഇതൊക്കെ സത്വഗുണികളുടെ ലക്ഷണമാണ്. രജോ ഗുണം എന്ന് വെച്ചാല് നമ്മള് എല്ലാത്തിനും പ്രവർത്തിയിലേക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് രജോ ഗുണം. തമോ ഗുണമാണെങ്കിൽ അലസത, ഒന്നും ചെയ്യാൻ താല്പര്യമില്ല, ഇങ്ങനെ തോന്നുമ്പോൾ കിടക്കുക, തോന്നുമ്പോൾ എഴുന്നേൽക്കുക, ഇങ്ങനെ അലസമായിട്ടെല്ലാം ചെയ്യുന്നത് തമോ ഗുണികളുടെ പ്രത്യേകതകളാണ്. നമ്മൾ ഇനി ഓരോ അധ്യായങ്ങൾ കാണുമ്പോൾ ആ തമോ ഗുണികളുടെ സ്വഭാവം എന്താണ്, അവരുടെ ഭക്ഷണം എന്താണ്, അവരുടെ സ്വഭാവ രീതികൾ എന്താണ്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് എല്ലാം ചെയ്യിപ്പിക്കുന്നത്. ശരീരസ്ഥനായ ആത്മാവ് തൻ്റെ ശരീരമാകുന്ന പുരം, ആ കൊട്ടാരം, ശരീരം ആകുന്ന കൊട്ടാരത്തിന്റെ ഉടമസ്ഥനാണ്. നമ്മൾ ഈ ശരീരത്തിന്റെ ഉടമസ്ഥനാണ്. അത് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, പക്ഷെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. പ്രകൃതിയിലെ നമ്മൾ ഈ പ്രകൃതിയിൽ വന്ന് ഈ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടത് കൊണ്ടാണ് നമ്മൾക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മഫലം ആശിക്കുന്നത്. തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ടാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധുത കൽമഷാ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ, അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും, ദൃഢമായ വിശ്വാസം, ശ്രദ്ധ, അതുണ്ടായിരിക്കണം. എന്നെ ഏത് അബദ്ധത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് എൻ്റെ കൂടെ എൻ്റെ പരമാത്മാവ്, എൻ്റെ മനസ്സിലെ പരമാത്മാവ് രൂപത്തിലിരിക്കുന്ന ഭഗവാനുണ്ട് എന്നുള്ളൊരു വിശ്വാസം. ആശ്രയിക്കാൻ മറ്റൊരാളെ ആശ്രയിച്ചിട്ട് കാര്യമില്ല അല്ലെ. നമ്മളിപ്പോ ഒരുമിച്ച് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് എന്തെങ്കിലും ഒരു വണ്ടി പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ആരായാലും നമ്മളുടെ ഒരു എന്താണ്, പെട്ടെന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടും അതാണ് നോക്കുക. കൂടെ ഉള്ളവരെ ശ്രദ്ധിക്കാൻ ആ സമയത്ത് നമുക്ക് സാധിക്കില്ല. നമ്മളുടെ രക്ഷ നോക്കിക്കൊണ്ട് ശ്രദ്ധിക്കാം. അപ്പോൾ അതേസമയം ഭഗവാന് നമ്മൾ കൂട്ടുപിടിച്ചാല്
ഭഗവാൻ അത് ആ സമയം നമുക്ക് ആയിട്ടില്ല എന്നുള്ളതിൽ എന്തായാലും രക്ഷിച്ചിരിക്കും. അപ്പം ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ അല്ലെ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ നമ്മുടെ സംശയങ്ങളൊക്കെ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. നമ്മളിത് പഠിച്ച കാര്യങ്ങളാണ്. ഭഗവാനെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ബ്രഹ്മൻ, ബ്രഹ്മൻ, പരമാത്മാവും ഭഗവാൻ. പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മൻ അതായത് ഒരു വെളിച്ചം പോലെ. അതിനൊരു ഉദാഹരണം പറഞ്ഞതാണ് നമ്മള് സൂര്യൻ സൂര്യൻ. അല്ലെ, സൂര്യകിരണം, സൂര്യ മണ്ഡലം, സൂര്യഗോളം. സൂര്യദേവൻ. അതുപോലെ ബ്രഹ്മൻ ആ വെളിച്ചം മാത്രം. ചിലവര് സന്യാസിമാര് ഇങ്ങനെ ഇരുന്ന് ആ വെളിച്ചത്തിൽ ലയിച്ചു ചേരുകയാണ്. അവര് ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയും. അത് പരമാത്മാവ് നമ്മുടെ മനസ്സില് പരമാത്മ രൂപത്തിൽ എല്ലാ ജീവജാലങ്ങളിലും ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ വസ്തുക്കളിലും പരമാത്മ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പിന്നെ വ്യക്തി രൂപത്തിലുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഇതാണ് 3 തരത്തിൽ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം ലഭിക്കും എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവ സ്വഭാഗേ ച പണ്ഡിതാ സമദർശിനഃ. ഒരു പണ്ഡിതനായ അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നു. എങ്ങനെയാന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പണ്ഡിതൻ, വിനയാന്വിതനായ പണ്ഡിതൻ, അയാള് ഒരു നായയായാലും ബ്രാഹ്മണനെ ആയാലും പശുവിനെ ആയാലും ഹസ്തി ആനയെയും എല്ലാവരെയും ഒരുപോലെ വീക്ഷിക്കുന്നു. എന്ന് വെച്ചാല് എല്ലാം ഒന്നാണെന്നാണോ വീക്ഷിക്കണത്? അല്ല. എങ്ങനെയാണ്? എല്ലാവരിലും ആരുണ്ട്? പരമാത്മ രൂപത്തില് ഭഗവാനുണ്ട്. അങ്ങനെയാണ്. അല്ലാണ്ട് ആനയും ആളും പശുവും എല്ലാം ഒരുപോലെ എന്നുള്ളതല്ല. എല്ലാവരെയും ഒരുപോലെ സമദൃഷ്ടിയോടെ. ഈ പശു ആണെങ്കിലും ഭഗവാന്റെ ഒരംശമാണ്. ബ്രാഹ്മണ കുട്ടിയായാലും അതിലും ഭഗവത് ചൈതന്യമുണ്ട്. പരമാത്മരൂപത്തില് അവരിലും ഭഗവാൻ ഇരിക്കുന്നു. ഒരു ആനയുടെ ഇത്രയും വലിയ ഒരു ശരീരം അതിന് ലഭിച്ചു, പക്ഷെ പരമാത്മരൂപത്തിൽ അതിലും ഭഗവാൻ ഇരിക്കുന്നു. ചണ്ടാളനായാലും നായ്ക്കളായാലും നായ്മാംസം ഭക്ഷിക്കുന്നവരായാലും എല്ലാവരിലും എന്തുണ്ട്? ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പലതരത്തിലുള്ള ശരീരം അതിന് ലഭിച്ചത് എന്ന് നമ്മൾക്ക് ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോഴാണ് ശരിക്കും മനസ്സിലാകുക. നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ് നമ്മൾ അടുത്ത ജന്മത്തിൽ ഒരു ശരീരം നമ്മൾക്ക് കിട്ടുന്നത്. അപ്പൊ 84 ലക്ഷം യോനികളിലൂടെ കടന്നു പോയിട്ടാണ് നമ്മൾക്കൊരു മനുഷ്യജന്മം തന്നെ ലഭിക്കുന്നത്. നമ്മളുടെ കർമ്മത്തിനനുസരിച്ചാണ് നമ്മൾക്ക് ഓരോരോ ശരീരങ്ങളെ ലഭിക്കുന്നത്. ഇപ്പൊ ഒരാള് മരിക്കാൻ കിടക്കുന്ന സമയത്ത് അയ്യോ എനിക്ക് മത്സ്യം കൂട്ടി ഊണ് കഴിക്കണം, മത്സ്യം വേണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അടുത്ത ജന്മത്തിൽ എന്തായിത്തീരുന്നാണ് പറയുന്നത്? ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഒരു പൊന്മാൻ ഒരു നദിക്കരയിൽ ഇരുന്നുകൊണ്ട് മത്സ്യത്തെ നോക്കിയിരിക്കുന്ന ഒരു പൊന്മാന്റെ ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുക. അങ്ങനെയൊക്കെ ശാസ്ത്രങ്ങളില് പറഞ്ഞിരിക്കുന്നു. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഈ പണ്ഡിതൻ എന്ന് വെച്ചാൽ ഇവിടെ കുറെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചവരല്ല, എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ച് ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കിയവരെയാണ് ഇവിടെ പണ്ഡിതൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. പാണ്ഡിത്യമുള്ളവർ. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യാനോ ദ്വിജേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ വല്ലാതെ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. നമ്മൾ എങ്ങനെയായിരിക്കണം? ഒരു നിസ്സാര കാര്യത്തിനും സന്തോഷിക്കുകയോ വല്ലാണ്ട് ആഹ്ലാദിക്കുകയോ
അതിന് ദുഃഖം വരുമ്പോൾ വല്ലാതെ ദുഃഖം പ്രകടിപ്പിക്കുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ സന്തോഷത്തിലും സങ്കടത്തിലും കുറച്ചൊരു സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ഭ്രാന്ത സ്വഭാവമില്ലാതെ ദൈവശാസ്ത്രജ്ഞാനിയായി ദൈവശാസ്ത്രത്തിന് മനസ്സിലാക്കിയാനായി ജീവിക്കുന്നവൻ ഭൗതികതയിൽ നിന്ന് അതീതൻ, അതിനും മുകളിലാണ് അവന്റെ സ്ഥാനം. അവരെയാണ് ഇവിടെ നേരത്തെ പറഞ്ഞത് പണ്ഡിതന്മാർ എന്ന് വീക്ഷിക്കുന്നത്. യേ ഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവദേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധഃ. എന്താണ്? യേ ഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവദേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. ബുദ്ധിയുള്ളവര് ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യവും അവസാനവും ഉണ്ട്. ഒരു സുഖം എന്നും നമ്മൾക്ക് സുഖം തന്നെ കിട്ടില്ല. അതിന്റെ പിറകെ പണ്ട് അച്ഛനമ്മമാര് പറയും, അധികം ചിരിക്കേണ്ട, ഇപ്പൊ കരയേണ്ട കാര്യം വരോട്ടാന്ന് പറയും അല്ലെ. അപ്പൊ ഭൗതിക സുഖങ്ങൾക്ക് ആദ്യവും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അവരതൊരു നിസ്സാര കാര്യം പോലെ. അങ്ങനെയാണോ? ഓ, സന്തോഷം അങ്ങനെ പറഞ്ഞാൽ അതിൽ ഒതുക്കും അല്ലെ. ഇവിടെ കുറെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഭൗതിക സുഖത്തിൽ മതിമറക്കുന്നവര് ആനന്ദത്തിന്റെ പിറകെ പോയാല് ആ ആനന്ദമൊക്കെ ക്ഷണികമാണ്. അപ്പൊ ഭൗതിക ആഗ്രഹം കൂടുമ്പോള് ദുഃഖം കൂടുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഭൗതിക ആഗ്രഹം കൂടുമ്പോൾ ദുഃഖം കൂടുന്നു. ഇന്ദ്രിയ സുഖത്തിന്റെ പിറകെ പോകുന്നത് എന്നത് തീ കണ്ട് അതിൽ ഭ്രമിച്ചു പോകുന്ന ഒരു ഈയാമ്പാറ്റ. ഇവിടെ ഈ ആദ്യത്തെ ചിത്രത്തിൽ അതാണ് കൊടുക്കണേ. ഈയാമ്പാറ്റകള് തീ കണ്ട് അതിൽ ഭ്രമിച്ച് അവരുടെ ജീവൻ ഒടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ആദ്യം അത് തീയാണ്, അവിടെ പോകാൻ പാടില്ല എന്നല്ലേ. അല്ല, അത് കണ്ടു കഴിയുമ്പോഴത്തേനും അതിന്റെ ചുറ്റും കൂടി അതിൽ ഭ്രമിച്ച് ഈയാമ്പാറ്റ ജീവൻ ഒടുക്കുന്നു. അതുപോലെ ആനയെ എങ്ങനെയാണ് നമ്മള് വാരിക്കുഴിയിലാക്കുന്നത്? ഒരു പിടിയാനയുടെ സ്പർശനം കൊടുക്കും. ആനയ്ക്ക് എപ്പോഴും തൊട്ടുരുമ്മി, പിടിയാനകളെ തൊട്ടുരുമ്മി നടക്കുന്നതാണ് അതിന്റെ ഇന്ദ്രിയ ആസ്വാദനമാണ്. അപ്പൊ ഒരു പിടിയാനയെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാല് അതിന്റെ പിറകെ ചെന്നിട്ട് അതിനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന കെണിയില് വീഴ്ത്തും. അങ്ങനെയാണ് ആനയെ കെണി വെച്ച് പിടിക്കുക. അപ്പൊ എന്താണ്? പിടിയാനയുടെ സ്പർശന സുഖം. അപ്പൊ ഏത് ഇന്ദ്രിയത്തിലാണ്? ഓരോരുത്തർക്കും ഓരോ ഇന്ദ്രിയത്തിന്റെ അസുഖം കൂടുതൽ അനുഭവപ്പെടും. അപ്പൊ ആനയ്ക്ക് സ്പർശന സുഖത്തിനായി അങ്ങനെ തൊട്ടുരുമി നടക്കുമ്പോഴാണ് വാരിക്കുഴിയിൽ വീഴുന്ന ആന. അത് ചതിയിൽ പെട്ട് കഴിയുമ്പോഴാണ് ബന്ധനത്തിലായി കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുക. ഇവിടെ നോക്കാം, ഇതെന്താണ്? മാൻ എന്താണ്? എത്ര നല്ല സ്പീഡിൽ ഓടും അല്ലെ. ഓടിച്ചിട്ട് പിടിക്കാൻ മാനിനെ സാധിക്കില്ല. മാൻ എന്ത് ചെയ്യും? വേട്ടക്കാരന്റെ ഓടക്കുഴലിന്റെ നാദം കേൾക്കുമ്പോൾ ആ സംഗീതം കേട്ടിട്ട് പരിസരം മറന്ന് അങ്ങനെ നിന്ന് പോകും. ആ നിൽക്കുന്ന സമയത്താണ് മാനിനെ വേട്ടക്കാര് അമ്പെയ്യ. ആദ്യം അവര് സംഗീതം, ഓടക്കുഴലിലൂടെ ശ്രുതിമധുരമായ സംഗീതം പുറപ്പെടുവിക്കും. അത് കേട്ട് എങ്ങനെ കേട്ട് മതി പറന്ന് നിൽക്കുമ്പോൾ അതിന് അവര് അമ്പെയ്യും, അങ്ങനെ പിടിക്കും. അപ്പൊ ഓടിച്ചിട്ട് പിടിക്കാനായിട്ട് മാനിനെ പറ്റില്ല. അപ്പൊ ഈ അമ്പാറ്റ തീയിന്റെ ആ ഇന്ദ്രിയ കണ്ണിന്റെ ഇതുകൊണ്ട് ആനയാണെങ്കിൽ സ്പർശന സുഖമാണ് അതിന് കൂടുതലുള്ളത്. മാനിന് ഇങ്ങനെ ശ്രവണം, ആ സംഗീതം കേട്ട് നിൽക്കുമ്പോൾ. അപ്പൊ ഓരോന്നിനും ഇന്ദ്രിയ തൃപ്തിയുടെ മറവിലാണ് ഇരിക്കുമ്പോൾ അവരെ നമ്മൾക്ക് പിടിക്കാൻ സാധിക്കും. അതുപോലെ ഇവിടെ നോക്കൊരു പുഷ്പം. ആ പുഷ്പം വന്നിട്ട് ഒരു തേൻ കുടിക്കാനായിട്ട് വണ്ട് പുഷ്പത്തിൽ കയറിയിരിക്കും.
അങ്ങനെ അവിടെ ഇരുന്ന് മതിമറന്ന് തേൻ ആസ്വദിച്ച് കഴിയുമ്പോൾ സമയത്തിന്റെ ഇതറിയില്ല. ആ സമയം താമര കൂമ്പിപ്പോകും. അല്ലെ, വൈകുന്നേരം ആകുമ്പോ താമര കൂമ്പുമ്പോൾ അതിനകത്ത് പെട്ട് അതിന്റെ മൃത്യു നടക്കും. ഇനി മീനിനെ നമ്മൾ എങ്ങനെയാ പിടിക്കുക? ചൂണ്ടിയിടണത് എങ്ങനെയാ? നാവിന്റെ ത്വരയ്ക്ക് വേണ്ടിയിട്ട് അത് മത്സ്യങ്ങളെ കാണുമ്പോൾ അതിൽ പെട്ട് ചൂണ്ടയിൽ കൊളുത്തിയിട്ടാണ് വിളിക്കുക. അപ്പൊ ഓരോന്നിനും ഓരോരോ വീക്ക്നെസ് ഉണ്ട് അല്ലെ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മിന്നാമിനുങ്ങ്, മാൻ, ആന, വണ്ട്, മത്സ്യം, അതൊക്കെ സ്വയം ചൂണ്ടയിൽ നാവിന്റെ ത്വരയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കണ്ട വഴിക്ക് സ്വയം അത് വേഗം ചൂണ്ടയിൽ കുടുങ്ങും. ഇങ്ങനെ ജീവികളുടെ ഓരോ ഇന്ദ്രിയങ്ങൾ മാത്രമാണ് കൂടുതൽ ആസക്തമായി തീരും. ഇത് അഞ്ചിന്ദ്രിയങ്ങളും ഒരുപോലെ ആസക്തിയുള്ളത് ആർക്കാണ്? മനുഷ്യർക്ക് തന്നെ. ഏത് ഇന്ദ്രിയങ്ങളും എല്ലാം റെഡി ആക്റ്റീവായിട്ടിരിക്കുന്നത് മനുഷ്യർക്കാണ്. അപ്പൊ അഞ്ചിന്ദ്രിയങ്ങളും നമ്മുടെയാണ് കൂടുതൽ പവർഫുൾ ആയിട്ടുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആരാണ്? മനുഷ്യര് തന്നെയാണ് അല്ലെ. അപ്പൊ കൂടുതൽ നമ്മൾ സീരിയസ് ആയിട്ടിരിക്കണം. ക്ഷണിക സുഖങ്ങൾക്ക് പിന്നാലെ പായരുതെന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ഉദാഹരണങ്ങളിലൂടെ കാണിക്കുന്നത്. ലഭന്തേ ബ്രഹ്മ നിർവാണ ഋഷയ ക്ഷീണ കൽമഷാഹ ഛിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേ രഥാഹ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. എങ്ങനെയാണ്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക്, ദ്വന്ദ്ം എന്ന് വെച്ചാൽ സുഖം, ദുഃഖം, കോപം, അങ്ങനെയൊക്കെ ഉള്ളതാണ് ദ്വന്ദ്ങ്ങൾ പറയുന്നത്. ആ ദ്വന്ദ്ങ്ങൾക്ക് അതീതം, അതിനെ മറികടക്കാൻ സാധിച്ചവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും, നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നവരെ, എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവര്. നമ്മളുടെ സുഖം മാത്രമല്ല, നമ്മളുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് സങ്കടം അല്ലെങ്കിൽ ദോഷം വരാൻ പാടില്ല, അങ്ങനെ പ്രവർത്തിക്കുന്നവര്, സർവ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുമായവരാണ് ബ്രഹ്മനിർവാണം, ബ്രഹ്മത്തിലെ എത്തിച്ചേരുക. കാമക്രോധ വിമുക്താനാം യദീനാം യഥചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ, അധികം ആഗ്രഹങ്ങളും ഇല്ല. ആഗ്രഹങ്ങൾ കുറയും തോറും നമ്മൾക്ക് ദേഷ്യവും കുറയും. നമ്മൾക്ക് കിട്ടിയില്ലെങ്കിലാണ്, എന്തെങ്കിലും ആഗ്രഹിച്ച് അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അച്ചിരേണ, വളരെ പതുക്കെ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഉറപ്പ് തന്നെയാണ് ഭഗവാൻ. എന്ത്? ഏറ്റവും കൂടുതൽ നമ്മൾ നിയന്ത്രിക്കേണ്ടത് ദേഷ്യത്തെയാണ്. നമ്മൾ വീട്ടിലായാലും ഒരു ഒരു ബോംബ് സ്ഫോടനം പോലെയാണ് അല്ലെ. നമ്മൾ ദേഷ്യം വന്നു കഴിഞ്ഞാല് നമ്മൾ പറയുന്നതൊക്കെ എല്ലാവരും അനുസരിച്ചിരിക്കണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു സ്വഭാവം നമ്മൾക്കുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. എല്ലാം ഒരു അച്ചടക്കത്തോടെ, നമ്മൾ പറയണത് എന്താ, എല്ലാവരും അനുസരിച്ചോളണം എന്നുള്ളൊരു വാശിയൊക്കെ മാറ്റി കാമക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ നമ്മൾ നന്നായാല് നമ്മുടെ വീട് നന്നാവും. അപ്പൊ ആദ്യം ഇത് കേൾക്കണവര്, അതായത് ഈ ക്ലാസ്സിൽ വന്നിരിക്കാനുള്ളൊരു താല്പര്യം ഭഗവാന്റെ അനുഗ്രഹത്തോടെ കിട്ടിയിരിക്കുന്നവര് നമ്മുടെ വീടിനെ തന്നെ നമുക്ക് സ്വർഗമാക്കി തീർക്കാം. എങ്ങനെ? കാമക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുക. നമ്മളും നല്ല ഒരു മനുഷ്യനായി തീരണേ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് നമ്മൾ മാറണേ എന്ന് ദിവസവും ഭഗവാനോട് പ്രാർത്ഥിക്കാം. അപ്പൊ ഭഗവാൻ എന്തായാലും അത് കേൾക്കും. അപ്പൊ അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അച്ചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. എല്ലാവരോടും കുറച്ചൊരു അനുകമ്പയോടുകൂടി നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുക, എന്നോടാണ് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞെന്നുണ്ടെങ്കിൽ എനിക്ക് വിഷമം വരില്ലേ എന്നൊരു ചിന്ത നമ്മൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാല് അപ്പം മറ്റുള്ളവരോട് നമ്മളും ദേഷ്യത്തിൽ പറയുന്ന ആ സ്വഭാവം കുറേശ്ശെ കുറയ്ക്കണം. ഹരേ കൃഷ്ണ. അതാണ് പറയണത്, നോട്ടം കൊണ്ട് മാത്രമാണ് അത്രയും മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്.
മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് അവർക്ക് എടുത്ത് കയ്യിൽ വെച്ച് നോക്കാനൊന്നും സാധിക്കില്ല. ഒരു നോട്ടം കൊണ്ട് അവര് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നു. ആമയാണെങ്കിൽ ധ്യാനിക്കുകയാണ് ചെയ്യുക. ആമ കടലിലാണ്, അത് കരയിൽ വന്ന് മുട്ടയിടും. എന്നിട്ട് ധ്യാനം കൊണ്ടാണ് ആമ അതിന്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. വെള്ളത്തിൽ കിടന്നുകൊണ്ട് അത് ധ്യാനിക്കുകയാണ് ചെയ്യണം. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിക്കരുതേ എന്ന് ധ്യാനിച്ചുകൊണ്ട് ചെയ്യും. അപ്പൊ അങ്ങനെയാണ് അത്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഒരു പനി വന്നതിന്റെ ഇതാണ്. ചുമ ഇത്രയും നാളായിട്ട് മാറിയിട്ടില്ല. നോട്ടം കൊണ്ട് മാത്രമാണ് ഇത്രയും മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടോ. ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലാണ്, നമ്മളിൽ നിന്നൊക്കെ വളരെ ഉയരത്തിലാണ്. പക്ഷേ ഇവിടെ ഇരുന്നു കൊണ്ട് ആ ഭക്തന് ഭഗവാന്റെ ധാമത്തിൽ എത്ര ദൂരെയാണെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ജപം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. എന്ത് ക്ലേശങ്ങൾ ഉണ്ടായാലും അതിന്റെ വിഷമൊന്നും അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഒരു അവസ്ഥയെയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. നമുക്ക് ക്ലേശങ്ങളൊന്നും നമ്മളെ ആക്രമിക്കാതെ അനുഭവപ്പെടുത്താതെ ഇരിക്കുന്നതിനാണ് ബ്രഹ്മനിർവാണം. എപ്പോഴും ഇപ്പൊ സന്യാസിമാരെയും നല്ല മുക്താത്മാക്കളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് എപ്പോഴും ഒരു നല്ലൊരു പ്രകാശം. നമ്മൾ വിചാരിക്കും എന്തൊരു തേജസ്സാണെന്ന് പറയുക അല്ലെ. അതേസമയം നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ഏത് നേരത്ത് പല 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 ഭാവങ്ങള്, സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റിയ പല ഭാവങ്ങളാണ് നമ്മുടെ മുഖത്ത് പ്രത്യക്ഷപ്പെടുക. അപ്പൊ അടുത്ത ശ്ലോകം നോക്കാം. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഭഗവാന്റെ ആ വിഭൂതിയാണ് ഈ പറയണത്. എല്ലാ യജ്ഞങ്ങളും നടത്തേണ്ടത് ഭഗവാന് വേണ്ടിയിട്ടാണ്. അതെല്ലാം സ്വീകരിക്കുന്നത് ഭഗവാനാണ്. ഇവിടെ നോക്കുക, ഗോപന്മാര് ഭക്ഷണം ഭഗവാന് കൊടുക്കണം, അത് സ്വീകരിക്കുകയാണ് ചെയ്യണം. അവരുടെ വായിൽ നിന്ന് പകുതി കടിച്ചത് പോലും അവരെടുത്തിട്ട് ഭഗവാന് കൊടുക്കണതാണ്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് സ്വീകരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. സർവലോകങ്ങളുടെയും അധിപനാണ് അല്ലെ. എല്ലാ ലോകങ്ങളുടെയും അധിപനാണ്. ദേവന്മാര് ഇപ്പൊ നമ്മളെ കളിയാക്കിക്കൊണ്ട് പറയും, നിങ്ങൾക്ക് 33 ദൈവങ്ങളില്ലേ, അതിൽ ആരെയാണ് നോക്കണ്ടേന്ന്. ശരിക്കും ആരെയാണ്? ഇവരെ 33 ദേവകളും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ നമ്മള് എന്ത് ചെയ്താൽ മതി? ഏറ്റവും ഇപ്പൊ ഒരു പ്രധാനമന്ത്രിനെ നമ്മൾ അറിയുമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിലുള്ള മുഖ്യമന്ത്രിനായിട്ട് നമ്മൾ പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവിടുത്തെ ക്ലർക്കിന് അവരൊന്നും നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് അവരെ ചെന്ന് നോക്കില്ല. എന്തിനും ശരിക്കും മുഖ്യമന്ത്രിയായിട്ട് നമ്മൾ അത്ര അടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ നിവേദനം മുഖ്യമന്ത്രിയിലേക്ക് കൊടുക്കും അല്ലെ. അതുപോലെ ഈ ദേവകളെയൊക്കെ നമ്മള് ഇത് ചെയ്യേണ്ട കാര്യമില്ല. നേരിട്ട് കൃഷ്ണ ഭഗവാനെ സേവിച്ചാൽ മതി. സർവലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുദയ കാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അതാണ് പറയണത്.
കൃഷ്ണാബോധ പ്രവർത്തനം എന്താണ്? ഭഗവാനാണ് പരമ അധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്ത്, അഭ്യുദയകാംക്ഷി. എപ്പോഴും ഒരു പിതാവിന് എല്ലാ മക്കളോടും ഒരേപോലെ സ്നേഹമുള്ളതുപോലെ ഭഗവാന് തൻ്റെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ മക്കളാണ്. അപ്പൊ അതുപോലെ എല്ലാവരോടും ഒരുപോലെയാണ്, അഭ്യുദയകാംക്ഷിയാണ്. എല്ലാവർക്കും നല്ലത് വരാനും ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നതാണ് ഭഗവാൻ. പരമ അധികാരിയാണ്, ഭോക്താവാണ്. ഇപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഗോവർദ്ധന പർവ്വതത്തിന്റെ കഥയാണ് ഈ 3 സ്ലൈഡിലൂടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ എന്താണ്, നന്ദഗോപര് ഭഗവാന്റെ വളർത്തച്ഛനായ നന്ദഗോപര് ഇന്ദ്രഭഗവാന്റെ പ്രീതിക്കായിട്ട്, അതായത് ഗോക്കളെയൊക്കെ പരിപാലിക്കാനായിട്ട് നല്ല സസ്യങ്ങളും ഇതൊക്കെ വേണം. അപ്പൊ മഴ ധാരാളം വേണം. അപ്പൊ ഇന്ദ്രന്റെ പ്രീതിക്കായിട്ട് യജ്ഞം നടത്താറുണ്ട് നന്ദഗോപര്. അപ്പൊ എന്ത് ചെയ്തു, ഗോപന്മാർ ഇന്ദ്രന് വേണ്ടി തിരക്കിട്ട് യാഗത്തിന് ഒരുങ്ങണം എല്ലാവരും. ആ സമയത്ത് എന്ത് ചെയ്യും, ഭഗവാൻ നന്ദഗോപരോട് പറഞ്ഞ് നമ്മൾ എന്തിനാണ് ഇന്ദ്രൻ മഴ നൽകുന്നു, മഴ കാരണമാണ്, അപ്പൊ അതുകൊണ്ടാണ് ഇന്ദ്രന് യജ്ഞം നടത്തുന്നത് എന്ന് പറയുമ്പോ ചോദിക്കും, എല്ലാ ജീവജാലങ്ങൾക്കും ജീവിതം നിലനിർത്തി പോരുന്നത് ഇന്ദ്രനാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ദ്രനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി യാഗം നടത്തണമെന്ന് നന്ദഗോപര് പറയും. പക്ഷേ ജീവജാലങ്ങളും വിവിധ ശരീരങ്ങൾ സ്വീകരിക്കുകയും ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് വിവിധ സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നത് അവരുടെ കർമ്മഫലം കൊണ്ടാണ്. അങ്ങനെ കർമ്മമാണ് നമ്മുടെ ശത്രുവും മിത്രവും ഒക്കെ. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രഭഗവാനെ ഇന്ദ്രദേവനെ പൂജിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രന് ആർക്കും സുഖവും ദുഃഖവും ഒന്നും കൊടുക്കാൻ സാധിക്കില്ല. നമ്മൾക്ക് എന്തെങ്കിലും കഷ്ടകാലം വരുന്നില്ലെന്നുണ്ടെങ്കിൽ മഴയൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പോയി പിറക്കണം. ഒട്ടും ഒരു ഭൂയിഷ്ടമല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയി ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് ജനിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മഫലം അനുസരിച്ചായിരിക്കും. അപ്പൊ നമ്മുടെ ശത്രുവും മിത്രവും ഒക്കെ നമ്മൾ തന്നെയാണ് എന്ന് നന്ദഗോപരോട് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭൗതിക പ്രകൃതിക്ക് മാറ്റിമറിക്കാനൊന്നും ഇന്ദ്രന് കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം നടപ്പിലാക്കുന്നത് ത്രിഗുണങ്ങളാണ് എന്ന് പറയുമ്പോൾ ബ്രാഹ്മണർക്ക് പൂജ നടത്തിയാൽ മതി. അതേപോലെ ഗോവർദ്ധനഗിരിക്ക് പൂജ നടത്തുക, അതേപോലെ പശുക്കൾക്ക് പൂജ നടത്തുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇന്ദ്രന് യജ്ഞം നടത്തേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദഗോപരെ തടഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇന്ദ്രന് ഭയങ്കര ദേഷ്യം വന്നു. ഇന്ദ്രൻ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് അവിടെ മഴ പെയ്യിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു, ആ ഗോവർദ്ധനഗിരിയെ തന്നെ, ആ പർവ്വതത്തെ ഒരു ചെറുവിരലിൽ ഉയർത്തി എല്ലാവരെയും ആ പർവ്വതത്തിന്റെ താഴേല്, മധുര നിവാസികളെല്ലാവരെയും വൃന്ദാവന നിവാസികളെല്ലാവരെയും ആ പർവ്വതത്തിന്റെ താഴേല് നിർത്തിക്കൊണ്ട് ഭഗവാൻ സംരക്ഷിച്ചു. 8 ദിവസം സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതാണ് ഗോവർദ്ധന. ഇപ്പൊ നമ്മള് വൃന്ദാവനത്തിലൊക്കെ പോയി കഴിയുമ്പോൾ ഈ ഗോവർദ്ധന പർവ്വതത്തെ പരിക്രമണം ചെയ്യുന്നുണ്ട്. വൃന്ദാവനത്തിൽ പോയവരൊക്കെ ഉണ്ടാവും അല്ലെ? ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിൽ പോയവരും ഇല്ലേ നമ്മുടെ ക്ലാസ്സില്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഗോവർദ്ധനഗിരി പരിക്രമണം ഒക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലെ? നല്ല ചൂടുകാലത്ത് പോയാലൊക്കെ നമുക്ക് വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അത്രയും ചൂട് ഏത് സമയത്ത് പോയാലും ചെരുപ്പ് പോലും ഇടാതെ അങ്ങനെ ഗോവർദ്ധനഗിരിയെ പരിക്രമണം ചെയ്യുന്നവര് ധാരാളം ഉണ്ട്. അവരത്രയും ഭക്തിയോടുകൂടിയാണ് അത് പരിക്രമണം ചെയ്യുന്നത്. ഇതെല്ലാം ഭഗവാന്റെ ലീലകളില് പെട്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതിലൊന്നും കൂടി പറഞ്ഞുതരാം. അതായത് ഭഗവാൻ കൃഷ്ണൻ അത്യപൂർവം ഭീമാകാരവുമായ അതീന്ദ്രിയ രൂപം സ്വീകരിച്ചിട്ട് ആണ് ഗോവർദ്ധനഗിരി ഉയർത്തിയത്. അപ്പൊ യാഗം മുടക്കിയത് അറിഞ്ഞപ്പോഴാണ് ഇന്ദ്രൻ കോപിച്ച് ഒരു സാധാരണ ഒരു പയ്യൻ
കൃഷ്ണന്റെ ധിക്കാരം ഇപ്പൊ തീർത്തു തരാം. അവർക്കൊന്നും ദേവന്മാർക്ക് മനസ്സിലായില്ല ഇത് ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് മനസ്സിലായില്ല. അപ്പൊ സംവർത്തക മേഘങ്ങളെയൊക്കെ വിളിച്ച് അവിടെ മഴ പെയ്യിച്ചു. അങ്ങനെ മഴയും കൊടുങ്കാറ്റും ഒക്കെ വന്നു. പക്ഷേ വ്രജനിവാസികള് ഭഗവാൻ കണ്ണനെ അഭയം പ്രാപിച്ചുകൊണ്ട് ഗോപികമാർക്കൊക്കെ സന്തോഷമായി. 7 ദിവസം കണ്ണിമയ്ക്കാതെ അവർക്ക് ഭഗവാനെ കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കാം എന്നുള്ളൊരു സന്തോഷത്തിലാണ് അവര് 7 ദിവസവും കഴിഞ്ഞുകൂടിയത്. അപ്പൊ ഇന്ദ്രന് മനസ്സിലായി ഇവിടെ ഒരു പ്രത്യേകം ഒന്നും സംഭവിക്കണില്ല എന്ന് മനസ്സിലായപ്പോള് ഒറ്റ കയ്യാല് ഈ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്താൻ സാധിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയായിരിക്കും എന്നുള്ളത് ഇന്ദ്രന് മനസ്സിലായി. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്ത് പർവ്വതത്തിനടിയിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ഗോവർദ്ധനത്തെ എന്നിട്ട് യഥാസ്ഥാനത്ത് തന്നെ തിരിച്ചു വെച്ചു. അങ്ങനെയാണ് ഇന്ദ്രൻ തോറ്റ് മടങ്ങിപ്പോയത്. അപ്പൊ പിന്നെ മഴ പെയ്യിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് വെച്ചുണ്ട്. അപ്പൊ എല്ലാവരും കൃഷ്ണനെ ആലിംഗനം ചെയ്ത് ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി നടത്തി എന്നൊക്കെയാണ് ഗോവർദ്ധന ലീല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഇന്നെന്തെങ്കിലും സ്പീഡ് കൂടെ അല്ലെങ്കിൽ മനസ്സിലാവാണ്ടിരിക്കുന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാട്ടോ, നമുക്ക് സമയമുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം. കേട്ടോ മതി. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരാള് മാത്രം പറയാ, ബാക്കിയുള്ളവരൊക്കെ മ്യൂട്ട് ചെയ്ത് വെക്കണേ. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുതമായ സേവന കർമ്മം. കർമ്മയോഗ. എങ്ങനെയുള്ള കർമ്മം? ഭക്തിയുതമായ സേവന കർമ്മം. ഭക്തിയുത സേവന കർമ്മമായിരിക്കണം. ഒരു സന്യാസി എങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിപുരസ്സരം കർമ്മം അനുഷ്ഠിക്കണം. അതാണ് ആദ്യത്തെ. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഭക്തി പുരസ്സരമുള്ള കർമ്മം. ഭക്തി പുരസ്സരം, ഭക്തിയുത സേവന കർമ്മം. അതാണ് അല്ലെ, ഭക്തിയുത സേവന കർമ്മം. ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്? ചെയ്യാത്ത ആളാണ് സന്യാസി. കർമ്മഫലങ്ങൾ 3-ാമത്തെ ശ്ലോകത്തിലുണ്ട്. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളെയാണ് നിത്യസന്യാസി എന്ന് പറയുന്നത്. എന്താണ്? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യ സന്യാസി. ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 5-10 എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? താമരയിലെ വെള്ളത്തോട്. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. എന്താണ് ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 5-10 എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? താമരയിലെ വെള്ളത്തോട്. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ചോദ്യം നോക്കാം. ശ്ലോകം 5-12 കൃഷ്ണാപബോധത്തിൽ ഉള്ളവനും ശാരീരിക ബോധത്തിൽ ഉള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് പറയുന്നത്? ശ്ലോകം 12 കൃഷ്ണാബോധത്തിൽ ഉള്ളവനും ശാരീരിക ബോധത്തിൽ ഉള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആ വ്യത്യാസം പറയട്ടെ മാതാജി. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെയും കൃഷ്ണനിൽ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിന്നാല് കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയും.
ഇനി അഞ്ചാമത്തെ ഇതുവരെ പറയാത്തവരൊക്കെ പറയണേ. അഞ്ചാമത്തെ ചോദ്യം. കൃഷ്ണ മാതാജി ഇപ്പൊ പറഞ്ഞ ആൻസർ ഒന്നുകൂടെ ഒന്ന് പറയണേ മാതാജി. ഒരാള് പറയണേ മാതാജി, വ്യക്തമാവുന്നില്ല. അതായത് നമ്മൾക്ക് ഇത് തന്നിട്ടുണ്ട്, എന്ത് പദ്യം PDF ശ്ലോകം തന്നിട്ടുണ്ട് ഓരോ ശ്ലോകത്തിന്. അപ്പൊ ശ്ലോകം 17 അല്ലെ, 12 മാതാജി, 5:12. ശ്ലോകം 12 എടുത്ത് നോക്കുക. അതിലത്തെ ചോദ്യം, അതിന്റെ വിവർത്തനം തന്നിരിക്കുന്നതാണ് മാതാജി. സ്ഥിരചിത്തനായ ആള്, സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അത് PDF എല്ലാവർക്കും ഇതിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ആ ശ്ലോകത്തിന്റെ വിവർത്തനം വായിച്ചു നോക്കിയാല് ഉത്തരം കിട്ടും മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ്സിന് വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അപ്പൊ നമുക്ക് പറയുമ്പോ വേഗം കിട്ടുകയും ചെയ്യും. ഇനി അതാണ് ശ്ലോകം 17. 17ാമത്തെ ശ്ലോകത്തിന്റെ നോക്കുക. എങ്ങനെയുള്ളവർക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാൻ എങ്ങനെയുള്ളവർക്ക് സാധിക്കും? മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും? ബുദ്ധിയും മനസ്സും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം എല്ലാരും പരമ്പൊരുളിൽ കൂടി പറയില്ല, ഒരാള് പറയുമ്പോ വേഗം മനസ്സിലാവും. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളൊഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. 17ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം നോക്കുക. ഇനി അടുത്ത ചോദ്യം, ശ്ലോകം 5:18. 18ാമത്തെ ശ്ലോകം എടുക്കുക. നമ്മൾ പറഞ്ഞതാണത്. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അതായത് പണ്ഡിതന്മാർ, വിനയാന്വിതരായ പണ്ഡിതന്മാർ ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ ഒരേ കണ്ണ് വെച്ച് കാണുന്നു. എല്ലാം ഒന്നാണെന്നല്ല, ഒരേ കണ്ണിലൂടെ, അതായത് അവരുടെ ഉള്ളില് ഭഗവാൻ ഇരിക്കുന്നു, പരമപുരുഷനായ ഭഗവാൻ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ കാണുന്നു. അതാണ് അതിന്റെ അർത്ഥം. എന്താണ്? പണ്ഡിതന്മാര് എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണുന്നു. എല്ലാവരിലും പരമാത്മാവ് രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നത് കാണുന്നു. അതാണ് ആ ചിത്രത്തില് കണ്ടില്ലേ, ഭഗവാന്റെ രൂപം. എല്ലാവരുടെയും മനസ്സില് ഭഗവാന്റെ രൂപം കാണുന്നു. ഇനി അടുത്ത ചോദ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി എങ്ങനെയുള്ളതായിരിക്കും? 5:20. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആസക്തി ഉണ്ടാവില്ല. ആനന്ദത്തിൽ വല്ലാതെ ആഹ്ലാദിക്കുകയോ ദുഃഖത്തില് ദുഃഖം അധികമാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവനാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ഇനി 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായി ദുഃഖം ഉണ്ടാകുന്നത് എങ്ങനെ? ഈ ഉദാഹരണത്തിൽ നിന്ന് എന്താണ്? 22 അല്ലേ മാതാജി? അതെ, 5:22. അതിനുദാഹരണം. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രീയങ്ങളുമായുള്ള അതല്ല മാതാജി, ഉദാഹരണം. ദുഃഖം എങ്ങനെ ഉണ്ടാകുന്നു? ഇപ്പൊ ആനയ്ക്ക് എന്താണ്, സ്പർശന സുഖം കാംക്ഷിച്ചുകൊണ്ട് ആന പോയി വാരിക്കുഴിയിൽ വീഴുന്നു. അതേപോലെ പിന്നെ ഇവിടെ ഏതാ കാണുന്നത്? തീ കണ്ടിട്ട് ഈയാമ്പാറ്റ തീയിൽ ചെന്ന് എരിഞ്ഞടങ്ങുന്നു. ശ്രവണം ഇന്ദ്രിയത്തില് വേട്ടക്കാരന് കീഴടങ്ങുന്നു. അതേപോലെ എന്താണ്, ഇത് കണ്ടിട്ട് എന്ത്, താമരയിൽ നിന്ന് തേൻ നുകർന്നുകൊണ്ട് താമര കൂമ്പുന്നത് പോലും അറിയാതെ അതിലകപ്പെടുന്നു. മത്സ്യമാണെങ്കില് നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട്, തെറിക്ക് വേണ്ടിയിട്ട് സ്വയം ചൂണ്ടയില് കുടുങ്ങുന്നു. ഇതാണ് ഉദാഹരണങ്ങൾ പറഞ്ഞിരിക്കണം, ഈ 5 എണ്ണം. അത് മനസ്സിലാക്കുക.
ഇനി ബ്രഹ്മനിർവാണം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ബ്രഹ്മനിർവാണം സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായിരിക്കണം. മനസ്സ് തന്നിൽ തന്നെ വ്യാപിക്കുന്നവര്. അതായത് എത്രാമത്തെ ശ്ലോകം? 25-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. 25-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം കേട്ടോ. സംശയവ്യാപരിക്ക് എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരും ബ്രഹ്മനിർവാണം പോകുന്നു. അടുത്തത് ഏതാണ്? ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകം ഏതാണ്? 29. തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ജ്ഞാത്വാ മാ ശാന്തി ആ മുച്ചതി. ശ്ലോകം 29-ാമത്തെ ശ്ലോകമാണ് ശാന്തി ശ്ലോകം. ഇത് കാണാതെ പഠിച്ചോളൂ കേട്ടാ. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. ഇതെല്ലാതും ഭഗവാന് സമർപ്പിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കിയ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അതാണ് നമ്മുടെ ശാന്തി മന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച